friends, welcome back to your channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈസി എഗ് ചില്ലി റെസിപ്പിയാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ ആണിത്. ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ലതായിട്ട് മഴക്കോളുണ്ട്, അതുകൊണ്ട് ലൈറ്റിന് കുറച്ച് പ്രശ്നമുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് രേഷ്മ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ഈസി എഗ് ചില്ലി ഉണ്ടാക്കുന്നത് നോക്കാം. എഗ് ചില്ലി ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇവിടെ ഞാൻ മീഡിയം സൈസിലെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഗ്രീൻ കളർ ക്യാപ്സിക്കം ആണ് എടുത്തേക്കുന്നത്. ഒരു മീഡിയം സൈസിലെ സവാള, പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളിയും 3 എഗ്ഗും ആണ് എടുത്തേക്കുന്നത്. കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. സവാളയും ക്യാപ്സിക്കവും ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെക്കണം, ഈ വീഡിയോയിൽ കാണുന്ന പോലെ. എന്നാലേ ഇതിൻ്റെ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. ചെറിയ ക്യൂബ്സ് ആയിട്ട് തന്നെ സവാളയും ക്യാപ്സിക്കവും കട്ട് ചെയ്ത് വെക്കണം. അതുപോലെ വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ കുക്ക് ചെയ്യാവുള്ളൂ. വെളിച്ചെണ്ണയിൽ ഒരിക്കലും ഇത് കുക്ക് ചെയ്യരുത്, കാരണം നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഗ്രീൻ ചില്ലി സോസും ആണ് വേണ്ടത്. ഇത്ര ഇൻഗ്രീഡിയൻസും മാത്രം മതി നമ്മുടെ എഗ് ചില്ലി ഉണ്ടാക്കാനായിട്ട്. ഫസ്റ്റ് നമുക്ക് മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കണം. ഇത് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി ഒക്കെ വ്യത്യാസം വരുത്താം. അപ്പോൾ നല്ലൊരു സൈഡ് ഡിഷാണ് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ. അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്, കാരണം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിന് വേണ്ട. പക്ഷേ വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയുടെ കൂടെ ഇത് കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടെ ഇട്ട് കൊടുത്ത ശേഷമാണ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നത്. എപ്പോഴും കുറച്ചുപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, കാരണം നമ്മളിതിൽ അതിന് ശേഷം നമ്മൾ എഗ് ചില്ലി ഉണ്ടാക്കാൻ നേരം കുറച്ച് സോസ് കൂടെ ഒഴിക്കുന്നതുകൊണ്ട് അതിൽ ഉപ്പുണ്ടാകും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ മാത്രം, ഈ എഗ്ഗിൽ മാത്രം കുറച്ച് ഉപ്പിട്ടിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. എഗ് ചില്ലി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ചേക്കുന്നത്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 6 അല്ലി വെളുത്തുള്ളി ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. അതൊന്ന് ഇട്ട് കൊടുത്ത ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഗ്രീൻ ക്യാപ്സിക്കവും സവോളയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം കുക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് ഒരുപാട് ധൃതിയുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. പക്ഷെ ഒരുപാട് അങ്ങ് ഓവർ കുക്കായി പോകരുത്. അങ്ങനെയാണെങ്കിൽ ക്യാപ്സിക്കിൻ്റെ കളറും പോവും, അതിൻ്റെ ടേസ്റ്റും പോവും. ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. അപ്പം സമയമുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം ഞാനിവിടേക്ക് ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി എഗ്ഗിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സോസ് ഒഴിക്കുമ്പോൾ അതിലും ഉപ്പുണ്ടാവും, അപ്പോൾ ഒരുപാട് ഉപ്പ് കൂടിപ്പോവും. അതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ഇടുന്നില്ല. ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുകയാണ്. വേറെ പൊടികളൊന്നും നമ്മളിതിൽ ചേർക്കത്തില്ല. അപ്പം മഞ്ഞൾപ്പൊടി ഒരുപാട് കൂടാൻ പാടില്ല. ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം ചേർത്താൽ മതി. ഒരു 2 പിഞ്ച് കൂടുതൽ ചേർക്കുകയും ചെയ്യരുത്. എന്നിട്ട് നമുക്കിത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതുപോലെ ക്യാപ്സിക്കത്തിൻ്റെ കളറും മാറാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. ഒരു 2-3 മിനിറ്റ് ശേഷം ഇത് കുക്ക് ചെയ്തെടുത്താണ്. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ കളറും മാറിയിട്ടില്ല. അതിനുശേഷം ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് ടൊമാറ്റോ സോസാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1.5 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്, കാരണം പെട്ടെന്ന് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഇടയ്ക്ക് ഇത് ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്കിതിൻ്റെ ഒരു അളവറിയാം.
അതുകൊണ്ടാണ് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എപ്പോഴും അളന്ന് തന്നെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ അളന്ന് തന്നെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, ഒരുപാടൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, കാരണം സോസിലൊക്കെ കുറച്ച് ഉപ്പുണ്ടാകും. അപ്പം ഞാനിവിടെ എനിക്കെല്ലാം ഉപ്പെല്ലാം കറക്റ്റാണ്, പരുവാണെല്ലാം, അതുകൊണ്ട് ഞാനിവിടെ വീണ്ടും ഉപ്പ് ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് സ്പ്രിംഗ് ഒനിയനൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ സൂപ്പർ ഈസി ടേസ്റ്റി എഗ് ചില്ലി റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ഒരുപാട് മസാലയൊന്നും ചേർക്കുന്നില്ല, പക്ഷെ വളരെ ടേസ്റ്റിയാണ്, ഭയങ്കര നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ സ്റ്റേ ഹെൽത്തി ആൻഡ് ബ്യൂട്ടിഫുൾ.